ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സന്തോഷ്. ഫ്രഷ് ലിവ്സിലേക്ക് സ്വാഗതം. ഹൈഡ്രോപോണിക് ന്യൂട്രിയൻസിനെ പറ്റിയുള്ള ഒരു മൂന്ന് പാർട്ട് വീഡിയോ സീരീസിൻ്റെ അവസാന ഭാഗമാണിത്. ന്യൂട്രിയൻസിനെ പറ്റിയും സ്റ്റോക്ക് സൊല്യൂഷൻ പ്രിപ്പയർ ചെയ്യുന്നതിനെ പറ്റി ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഒരു ക്വാളിറ്റി ഹൈഡ്രോപോണിക് ന്യൂട്രിയൻ സൊല്യൂഷൻ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഹൈഡ്രോപോണിക് കൃഷിയും ഓർഗാനിക് കൃഷിയും സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യുന്നത് 10 ലിറ്റർ ന്യൂട്രിയൻ സൊല്യൂഷനാണ്. അതിനേക്ക് വേണ്ടി നമ്മുടെ അടുത്തുള്ളത് 1 ലിറ്റർ എയും ബിയും സ്റ്റോക്ക് സൊല്യൂഷനാണ്. 500 ലിറ്ററിന് 1 ലിറ്റർ എന്നുള്ള കണക്ക് വരുമ്പോഴേക്കും നമുക്ക് പ്രൊപ്പോർഷനലി നോക്കുമ്പോഴേക്കും 100 ലിറ്ററിന് ഇതിൽ നിന്ന് 200 മില്ലി ലിറ്റർ, നമ്മുടെ അടുത്തുള്ളത് 10 ലിറ്ററാണ്. അപ്പോൾ 20 മില്ലി ലിറ്റർ എയും 20 മില്ലി ലിറ്റർ ബിയും ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂട്രിയൻ സൊല്യൂഷൻ പ്രൊപ്പോർഷനലി കറക്റ്റ് ആയിരിക്കും. അങ്ങനെയാണ് നമുക്ക് എയും ബിയും അളന്ന് വെള്ളത്തിലിട്ട് അലിയിച്ച് നോക്കാം. ന്യൂട്രിയൻസ് അളന്നെടുക്കാനായിട്ട് എൻ്റെ ഒരു മെഷറിംഗ് കപ്പാണുള്ളത്. മെഷറിംഗ് കപ്പ് അവൈലബിൾ അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഏതെങ്കിലും ഒരു സിറിഞ്ചോ അല്ലെങ്കിൽ നമ്മുടെ മെഡിസിൻസ് ഒക്കെ അളന്നെടുക്കുന്ന ക്യാപ്പോ ഉപയോഗിക്കാം. നമുക്കിതിലേക്ക് 20 മില്ലി ലിറ്റർ ന്യൂട്രിയൻസ് സ്റ്റോക്ക് സൊല്യൂഷൻ എ അളന്നെടുക്കാം. ഇതിലിപ്പോൾ 20 മില്ലി ലിറ്റർ ന്യൂട്രിയൻസ് സ്റ്റോക്ക് സൊല്യൂഷൻ എ അളന്നെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്റ്റോക്ക് സൊല്യൂഷൻ എ ആഡ് ചെയ്തതിന് ശേഷം വെള്ളം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റോക്ക് സൊല്യൂഷൻ ബി ആഡ് ചെയ്യാവൂ. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ 20 മില്ലി ലിറ്റർ സ്റ്റോക്ക് സൊല്യൂഷൻ ബി അളന്ന് ഇതിലേക്ക് ഒഴിക്കാം. ഇരുപത് മില്ലി ലിറ്റർ സ്റ്റോക്ക് സൊല്യൂഷൻ ബി ഇതിലേക്ക് ആഡ് ചെയ്ത് ഇളക്കി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ 10 ലിറ്റർ ന്യൂട്രിയൻ സൊല്യൂഷൻ റെഡിയായി കഴിഞ്ഞു. നമ്മൾ ഇനി ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സോൾട്ട്സ് കൃത്യമായിട്ടുള്ള അളവിലുണ്ടോ എന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് TDS മീറ്റർ. TDS മീറ്ററിനകത്ത് വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന സോൾട്ട്സിൻ്റെ PPM, അതായത് പാർട്സ് പെർ മില്യൺ എന്നൊരു വാല്യൂ ആണ് കാണിക്കുന്നത്. 1 PPM എന്ന് പറയുമ്പോൾ 1 മില്ലിഗ്രാം സൊല്യൂട്ട് ഇൻ 1 ലിറ്റർ ഓഫ് വാട്ടർ. വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യുന്ന ഹൈഡ്രോപോണിക് കർഷകർക്ക് ഇമ്മാതിരി ഒരു TDS മീറ്ററിൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങളൊരു കൊമേഴ്സ്യൽ ഗ്രോവർ ആണെങ്കിൽ കുറച്ചുകൂടെ പ്രിസൈസ് ആയിട്ടുള്ള റീഡിങ്സ് കാണിക്കുന്ന കുറച്ചുകൂടെ വില കൂടിയ മെഷീൻസ് ഉണ്ട്. ആ സമയത്ത് മൈക്രോ സീമെൻസ് പെർ മീറ്റർ എന്നുള്ള വാല്യൂലൊക്കെ ആയിരിക്കും റീഡിങ്സ് കിട്ടുന്നത്. യൂഷ്വലി ഹൈഡ്രോപോണിക്സിൽ വയ്ക്കുന്ന ചെടികൾക്ക് ആവശ്യമായ പാർട്സ് പെർ മില്യൺ PPM വാല്യൂ എന്ന് പറയുന്നത് 1000 മുതൽ 1200 വരെയുള്ള ഒരു വാല്യൂ ആണ്. ഇത് വിളകൾക്കനുസരിച്ച് ചില സമയത്ത് വ്യത്യാസപ്പെട്ടേക്കാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന TDS മീറ്റർ. TDS മീറ്ററിനകത്ത് 2 ഇലക്ട്രോഡുകളുണ്ട്. ഈ ഇലക്ട്രോഡുകൾ നമ്മൾ സോൾട്ട് സൊല്യൂഷനിലേക്ക് മുക്കി വയ്ക്കുമ്പോഴേക്കും ഇവയ്ക്കിടയിലൂടെ ഒരു ഇലക്ട്രിക്കൽ ചാർജ് കടത്തിവിടുന്നു. അപ്പോൾ എത്രത്തോളം ഇലക്ട്രിക്കൽ ചാർജ് വെള്ളത്തിലൂടെ കടന്നു പോകുന്നു എന്ന് മെഷർ ചെയ്തിട്ടാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സോൾട്ട്സിൻ്റെ ലെവൽ മെഷർ ചെയ്യുന്നത്. ഇതിന് ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സോൾട്ടിൻ്റെ ലെവലിൻ്റെ റീഡിങ് വായിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇതിനകത്തൊരു ഹോൾഡ് ബട്ടൺ ഉണ്ട്. പ്രോബ് വെള്ളത്തിലിരിക്കുമ്പോൾ തന്നെ ഹോൾഡ് ബട്ടൺ പ്രസ് ചെയ്തുകഴിഞ്ഞാൽ ഡിസ്പ്ലേ കാണിക്കുന്ന വാല്യൂ അതിൽ കുറച്ച് നേരം കൂടെ തെളിഞ്ഞിരിക്കും. എൻ്റെ TDS മീറ്ററിൻ്റെ ബാറ്ററി തീർന്നു പോയിരിക്കുകയാണ്. കോവിഡ് കാലമായതുകൊണ്ട് ബാറ്ററി റീപ്ലേസ്മെൻറ്റ് വാങ്ങിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടൊരു തട്ടിക്കൂട്ട് സെറ്റപ്പിൽ 2 സാധാരണ ബാറ്ററീസ് ഓർഡർ ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് 101 × 10 PPM എന്നൊരു വാല്യു ആണ് കാണിക്കുന്നത്. അതായത് നമ്മളുണ്ടാക്കിയ ന്യൂട്രിയൻ സൊല്യൂഷനകത്ത് 1010 PPM സോൾട്ട്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ന്യൂട്രിയൻ സൊല്യൂഷൻ പ്രോപ്പറായിട്ടൊരു വാല്യൂവിനുള്ളിൽ തന്നെയാണെന്ന് ഓർമ്മിക്കാം. ഹൈഡ്രോപോണിക് സിസ്റ്റത്തിൻ്റെ 2-ാമത്തെ പ്രധാനപ്പെട്ട ഘടകമാണ് അതിൻ്റെ pH. pH എന്നത് ആസിഡിറ്റിയുടെയും ആൽക്കലിറ്റിയുടെയും ലെവലിനെ സൂചിപ്പിക്കുന്ന ഒരു വാല്യു ആണ്. ന്യൂട്രിയൻ സൊല്യൂഷൻ്റെ pH മെഷറിങ്ങിനായിട്ട് പ്രധാനമായും 3 വഴികളാണുള്ളത്. അതിലൊന്ന് TDS മീറ്റർ പോലെ തന്നെ ഒരു ഡിജിറ്റൽ മീറ്റർ വാങ്ങാവുന്നതാണ്. അതിനകത്ത് ഡിജിറ്റലി pH വാല്യൂ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. പിന്നെ ഉള്ളത് pH ടെസ്റ്റ് കിറ്റ്, അത് ലബോറട്ടറിയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഉള്ളതാണ് കുറേ കൂടെ എക്കണോമിക് ആയിട്ടുള്ള രീതി. ഞാനിവിടെ ഉപയോഗിക്കുന്നത് pH ടെസ്റ്റ് സ്ട്രിപ്സ് ആണ്. സ്ട്രിപ്സ് വാങ്ങിക്കുമ്പോൾ നാരോ റേഞ്ച് അവൈലബിൾ ആണെങ്കിൽ അത് തന്നെ വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനകത്ത് കിട്ടുന്ന റീഡിങ് കുറച്ചുകൂടെ പ്രിസൈസ് ആയിരിക്കും. കുറേ ടെസ്റ്റ് ചെയ്യാനുള്ള സ്ട്രിപ്സും അതിൻ്റെ മുകളിലായിട്ടൊരു കളർ കോഡായിട്ടും പിന്നെ കുറേ വാല്യൂസുള്ളൊരു ചാർട്ടും ഉണ്ടാവും.
സ്ട്രിപ്സിൻ്റെ കളറും വാല്യൂവും മാച്ച് ചെയ്തിട്ടാണ് ഇതിനകത്തുള്ള പി എച്ചിൻ്റെ ലെവൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു സ്ട്രിപ്പ് എടുത്ത് സൊല്യൂഷനിലേക്ക് ഡിപ്പ് ചെയ്യാം, എന്നിട്ട് ചാർട്ടിലെ കളറുമായിട്ട് മാച്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ എല്ലോ ആണ് കാണിക്കുന്നത്, അതായത് പി എച്ച് വാല്യൂ 6 ആണ്. ഹൈഡ്രോപോണിക് ന്യൂട്രിയൻ്റ് സൊല്യൂഷൻ്റെ പി എച്ച് റേഞ്ച് എന്ന് പറയുന്നത് 5.5 to 6.5 എന്നുള്ള റേഞ്ചാണ്. നമുക്ക് ലഭിച്ച റീഡിംഗ് 6 ആണ്. അപ്പോൾ നമ്മുടെ ഉണ്ടാക്കിയ ന്യൂട്രിയൻ്റ് സൊല്യൂഷൻ്റെ പി എച്ച് പ്രോപ്പറാണെന്ന് ഉറപ്പിക്കാം. ക്യാബേജ്, ക്യാപ്സിക്കം പോലുള്ള സസ്യങ്ങൾക്ക് പി എച്ച് റേഞ്ച് സജസ്റ്റ് ചെയ്യുന്നത് 6.5 to 7.5 ഇടയ്ക്കാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളുണ്ടാക്കിയ ന്യൂട്രിയൻ്റ് സൊല്യൂഷൻ്റെ പി എച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ നമ്മുടെ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിലെ ന്യൂട്രിയൻസിൻ്റെ പി എച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ആ സമയത്ത് പി എച്ചിൽ എന്തെങ്കിലും വേരിയേഷൻ കാണുമെങ്കിൽ ഉടനെ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്കിനി പി എച്ച് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ന്യൂട്രിയൻ സൊല്യൂഷൻ്റെ പി എച്ച് അഡ്ജസ്റ്റിനായിട്ട് മാർക്കറ്റിൽ പി എച്ച് അപ്പ് അല്ലെങ്കിൽ പി എച്ച് ഡൗൺ എന്ന് പറയുന്ന കെമിക്കൽസ് അവൈലബിൾ ആണ്. ഇത് മറ്റൊന്നുമല്ല, പി എച്ച് അപ്പ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ആസിഡും പി എച്ച് ഡൗൺ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ആൽക്കലിയും ആയിരിക്കും. ഇതിനുവേണ്ടി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ആസിഡോ ആൽക്കലിയോ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ പലപ്പോഴും പി എച്ച് ഡൗൺ ആക്കാനായിട്ട്, അതായത് വെള്ളത്തിൻ്റെ ആസിഡിറ്റി ലെവൽ കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് കിച്ചണിൽ ഉപയോഗിക്കുന്ന വിനാഗിരി തന്നെയാണ്. വളരെ അപൂർവമായി മാത്രമേ പി എച്ച് മുകളിലേക്ക് പോകാറുള്ളൂ, അതായത് വെള്ളത്തിൻ്റെ ബേസിസിറ്റി കൂടാറുള്ളൂ. ആ സമയത്ത് കുറച്ച് വിനാഗിരി ന്യൂട്രിയൻ സൊല്യൂഷനിലേക്ക് ആഡ് ചെയ്ത് പി എച്ച് താഴേക്ക് കൊണ്ടുവരുന്നതാണ്. പി എച്ച് അപ്പായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് സോഡിയം ബൈകാർബണേറ്റ്, അതായത് നമ്മുടെ സോഡാ പൊടി തന്നെയാണ്. ആസിഡായാലും ആൽക്കലി ആയാലും അത് ഡ്രൈ പൗഡർ ഫോമാറ്റിലാണെങ്കിൽ ശുദ്ധമായ വെള്ളത്തിൽ അലിയിച്ച് സൊല്യൂഷൻ ഉണ്ടാക്കുക. എന്നിട്ട് ഈ സൊല്യൂഷൻ വേണം ന്യൂട്രിയൻസിൻ്റെ പി എച്ച് അപ്പ് ഡൗൺ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ആസിഡ് അല്ലെങ്കിൽ ബേസ് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഓരോ പ്രാവശ്യവും നമ്മുടെ ന്യൂട്രിയൻ സൊല്യൂഷനിലേക്ക് ചേർക്കാവൂ. ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാം. ആവശ്യമെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് പി എച്ച് നോർമലൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആസിഡ് ആഡ് ചെയ്ത് പി എച്ച് വളരെ താഴേക്ക് പോയ ശേഷം വീണ്ടും കുറച്ച് ബേസ് ആഡ് ചെയ്തിട്ട് നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അത്ര നല്ല പ്രവണത അല്ല എന്ന് ഓർമ്മിക്കുക. അപ്പോൾ എങ്ങനെ ഒരു നല്ല ഹൈഡ്രോപോണിക് ന്യൂട്രിയൻ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഹൈഡ്രോപോണിക് കൃഷിയും റൂഫ് ടോപ്പ് കൃഷിയും പറ്റി കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.